മനസ്സിലായി. പാവമാണ്, ട്രോളല്ല ട്രോളല്ല, ഇത് കേൾക്കുന്നവരാണ് ട്രോളല്ല. ഹലോ വ്യൂവേഴ്സ്, വെൽക്കം ബാക്ക് ടു സ്റ്റോറീസ് ഓഫ് മലയാളി. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും ആരാണെന്ന്. ഇപ്പോൾ വാർത്തകളിലൊക്കെ ഒരുപാട് നിറഞ്ഞു നിൽക്കുന്ന, ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഷഫീഖ്. ഷഫീഖ്, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം. വെൽക്കം ടു സ്റ്റോറീസ് ഓഫ് മലയാളി. സുഖമാണോ? സുഖം സുഖം. ഇപ്പോൾ ഇടയ്ക്ക് ഏഷ്യാനെറ്റ് ന്യൂസിലും ഫ്ലവേഴ്സ് ന്യൂസ് ഒക്കെ നിറഞ്ഞ് താരമായിട്ട് നിൽക്കുകയാണ്. അപ്പൊ എല്ലാത്തിലും ഇപ്പൊ തിളങ്ങയാണ്. അതും ചെറുതായിട്ട്. ഇപ്പൊ ഷഫീഖ് ആയിട്ടാണോ തിളങ്ങുന്നത് അതോ ടോവിനോ ആയിട്ടാണോ തിളങ്ങുന്നത്? ഞാനായിട്ട് എന്റെ സ്റ്റൈലിൽ തിളങ്ങുന്നു. ഒരിക്കലും ഞാനില്ലേ, അത് ഞാനല്ല. അപ്പം ആ ഒരു ആക്ടിങ് കലയിലൊക്കെ ഒരുപാട് എന്താ പറയാ, ഇൻട്രസ്റ്റിംഗ് അല്ലേ? ആക്ടിങ് ഇൻട്രസ്റ്റ് ആണ്. ആക്ടിങ്ങിനോട് ഒരുപാട് താല്പര്യമുണ്ട്? തീർച്ചയായിട്ടും താല്പര്യമുണ്ട്. പിന്നെ മോഡലിങ്ങിലൊക്കെ അല്ലേ? മോഡലിംഗ് ചെയ്യാറുണ്ട്. ഷഫീഖിനെ കുറിച്ച് എനിക്ക് ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനുണ്ട്. അപ്പോൾ സ്റ്റേ ട്യൂൺ, ഇന്നത്തെ വീഡിയോ ഷഫീഖിനെ കുറിച്ചുള്ളതാണ്. അപ്പൊ ഷഫീഖ്, നല്ല അടിപൊളി അന്തരീക്ഷം. അതെ, അല്ലേ? ഇഷ്ടപ്പെട്ടോ ഈ ഒരു അറ്റ്മോസ്ഫിയർ? ഇഷ്ടപ്പെട്ടോ? കൊള്ളാം, ഇഷ്ടപ്പെട്ടു. അടിപൊളിയാണ് അല്ലേ? തീർച്ചയായും. കൊല്ലത്ത് ടോവി വന്നപ്പോ കാണാൻ പോയായിരുന്നു. കൊല്ലത്ത് വെഡ് സ്റ്റാറിന്റെ ഒരു ഇനാഗ്രേഷൻ, ടോവിനോ ഇനാഗ്രേഷനാണ്. അപ്പൊ ഞാനും കാണാൻ പോയി, കാണാനുള്ള ആഗ്രഹം കൊണ്ട് ഞാൻ കാണാൻ പോയി. അങ്ങനെ അവിടെ ചെല്ലാൻ നേരം എല്ലാരും പെട്ടെന്ന്, അയ്യോ ഇതാരാ, എല്ലാം നോക്കി ചിരിച്ച്. എല്ലാരും ഇങ്ങനെ പെട്ടെന്ന് നോക്കും, ടോവിനോ ആണോ അല്ല. പിന്നെ എല്ലാം കഴിഞ്ഞ് പോവാൻ നേരം, അന്ന് ആദ്യമായിട്ടാണ് ആൾക്കാർ സെൽഫി എടുക്കാൻ വരുന്നത്. അന്ന് ഭയങ്കര സന്തോഷമായിരുന്നു. പിന്നെ അതിനുശേഷം എവിടെ പോയാലും സെൽഫി എടുക്കാൻ ആൾക്കാർ വരുന്നു. പിന്നെ പിന്നെ എവിടെ ചെന്നാലും സെൽഫി എടുക്കാൻ ആൾക്കാർ വരുന്നു. നല്ല നല്ല കൂടുതലും പെൺപിള്ളേരാ വരുന്നത്, കൊച്ചു കള്ളൻ പെൺപിള്ളേരൊക്കെ വരും. പിന്നെ അങ്ങനെ അഫയർ ഒക്കെ വല്ലതായിട്ടുണ്ട്? ആരെങ്കിലും ഇഷ്ടമാണ്, ഇഷ്ടമാണ്, പ്രപ്പോസലുകളൊക്കെ ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്. അത് എന്റെ ഇത് കണ്ടിട്ടല്ല, ടോവിനോയോടുള്ള ഒരു ഇഷ്ടം കൊണ്ടാണ് എന്റെ അടുത്ത് വരുന്നത്. അതിനോട് ഞാൻ യോജിക്കുന്നില്ല. എന്നെ കണ്ട് എന്റെ സ്വഭാവം അറിഞ്ഞിട്ട് എന്റെ അടുത്ത് വരുന്നവരെന്നെ സ്നേഹിച്ചാൽ മതി. അല്ലാതെ എന്റെ ലുക്ക് കണ്ടിട്ട് എന്റെ അടുത്ത് വരുന്നവര്, എന്റെ ലുക്ക് അല്ല, ഇച്ചാന്റെ ലുക്ക് കണ്ടിട്ട് എന്റെ അടുത്ത് വരുന്നവര്, അങ്ങനെ വരുന്നവര്, അത് ഈ കാര്യമില്ല. അത് ഏത് സമയവും പോവാം, നിലനിൽക്കുന്ന ഒരു കാര്യമല്ല. ടോവിനോട് സാമ്യമില്ലേ എന്ന് പറഞ്ഞ ആ ഒരു മൊമെന്റ് ഓർക്കുന്നുണ്ടോ? അത് ഓർക്കുന്നോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അല്ല, ഞാൻ കോളേജിൽ പഠിക്കുന്ന ടൈമിൽ എല്ലാരും മറ്റേ ടോവിനോ മുടി ഇങ്ങനെ ചരിച്ചിട്ടാ കളിയാക്കുമായിരുന്നു. കളിയാക്കണോടി നല്ലടാ, കാര്യമായിട്ടുണ്ട്, ശരി. അതിനുശേഷം ഞാൻ ഒരു ഫോട്ടോഷൂട്ട് ചെയ്തു. അനസെൻസർ എന്ന് പറയുന്ന എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, അങ്ങനെ ഒരു ഫോട്ടോഷൂട്ട് ചെയ്തു. അതിന് അത്യാവശ്യം താടിയൊക്കെ വെച്ചിട്ടാണ് ചെയ്തത്. അപ്പം കൊള്ളാം, കമന്റ് വരുന്നു, ടോവിനോട് കണക്കിരിക്കുന്നു, ടോവിനോട് കണക്കിരിക്കുന്നു, നല്ല കമന്റ് ഒക്കെ വന്നു. അത്യാവശ്യം കുറച്ച് ഞങ്ങളെ നാട്ടിലുള്ളവരൊക്കെ അറിയപ്പെടാൻ തുടങ്ങി. അപ്പൊ ഞാൻ അപ്പൊ പിന്നെയും കാലക്രമേണ രൂപം മാറി വന്നപ്പോ കൊള്ളാം നല്ലായി. ടോവിനോ എന്ന് പറയാൻ പറ്റത്തില്ല, എനിക്ക് എന്റേതായിട്ടുള്ള സ്റ്റൈല്. ടോവിനോ ആവാൻ ഞാൻ ശ്രമിച്ചിട്ടില്ല. ടോവിനോ എന്താണ് അത്, ടോവിനോയ്ക്ക് ടോവിനോയുടെ ഒരു ഇഷ്ടം സ്റ്റൈല് എല്ലാം കാണുമല്ലോ. എനിക്ക് അത് എന്റേതായിട്ടുള്ള ഒരു ഇതുണ്ട്. എന്റേതായിട്ടുള്ള ഒരു ഇതുണ്ട്. അപ്പൊ പിന്നെ അത് അത് ഉൾക്കൊണ്ട് ഞാൻ നടന്നു കഴിഞ്ഞാൽ ഒരു ചിലപ്പം എന്നെ ആൾക്കാർ കളിയാകും, നീ എന്തുവാടാ വേറൊരാളെ അനുകരിച്ച് നടക്കുന്നു. എനിക്കത് കേൾക്കേണ്ട കാര്യമില്ല, നമുക്ക് നമ്മുടേതായിട്ടുള്ള സ്റ്റൈലില്ലേ. അപ്പം അതിൽ പോയാ പോരെ. ഷഫീഖിന്റെ സ്റ്റൈൽ ഒന്ന് കാണാൻ പറ്റും. എന്റെ സ്റ്റൈൽ ഇപ്പൊ ഈ തല വെട്ടി കളയാൻ പറ്റില്ലല്ലോ. അതല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, ഷഫീഖിന്റേതായിട്ടുള്ള ഒരു സ്റ്റൈലില് എന്ത് ഷഫീഖ് ചെയ്യും? ഇപ്പൊ ടിക്ടോക്ക് വീഡിയോസ്, ടിക്ടോക്ക് ചെയ്യുന്ന അല്ല, അന്ന് ഞാൻ ടിക്ടോക്ക് ഞാൻ ചെയ്തിട്ടുണ്ട്. ടോവിനോ കൊളാശി ഞാൻ ടിക്ടോക്ക് ചെയ്തിട്ടുണ്ട്. അന്ന് ഈ എല്ലാരും പറഞ്ഞു നടക്കുന്ന ടൈമിൽ ടിക്ടോക്ക് ഇറങ്ങി. എന്റെ ആ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട് ഞാൻ ചെയ്യുമ്പോ ചെയ്ത്, അത്യാവശ്യം ഫോളോസ് കയറല്ലോ, 10 പിള്ളേർ അറിയല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ ചെയ്ത പിന്നെ നല്ല ഫോളോവേഴ്സ് ഒരു 300K സംതിങ് കേറി. അതിനുശേഷം എല്ലാരും എന്നെ കളിയാക്കി, എന്തിനാടാ നീ ഇങ്ങനെ ടോവിനോ ആയിട്ട് നടക്കുന്നത്. ഓക്കെ, നിങ്ങള് എന്താ പറയൂ, നിങ്ങൾ എന്താ പറയാ, എന്റെ തല വെട്ടി കളയാൻ പറ്റൂ? പറ്റില്ല, ഇത് എന്റെ തല ഇങ്ങനെയാണ്. അപ്പൊ ഷഫീഖ്, അതെ, ഷഫീഖിന്റെ സ്റ്റൈലില് അഭിനയിക്കാൻ ഒരു അവസരം ഒരു ഡയറക്ടർ വിളിക്കുകയാണ് എങ്കിൽ എന്തായിരിക്കും ഷഫീഖിന്റെ ആ ഒരു ഇത്? ഒരു ഡയറക്ടറിനെ വിളിച്ചു കഴിഞ്ഞാൽ അവിടെ ചെന്ന് ഞാൻ അഭിനയിച്ച് തകർക്കും. അത് എന്റേതായിട്ടുള്ള സ്റ്റൈലില്, വേണം വേറാവും, അതൊക്കെ വേറാവും. അപ്പൊ ഒരു ഷഫീഖിന്റെ സ്റ്റൈല് നിങ്ങൾക്ക് കണ്ടാ മനസ്സിലാക്കാം. അപ്പൊ നിങ്ങൾക്ക് ഷഫീഖിന്റെ സ്റ്റൈല് മനസ്സിലായി. പാവമാണ്.
അങ്ങനെയൊക്കെ വരാവോ, ഈ കൊറോണ ആയി പോയില്ലേ, അല്ലെങ്കിൽ ഞാൻ വരുത്തിക്കത്തില്ലേ, ചുമ്മാതാണ് വെറുതെ പറഞ്ഞതാ. ഇല്ല, ഇഷ്ടം പോലെ പെമ്പിള്ളേർ വരും, ഇഷ്ടം പോലെ ഒരു മെസ്സേജ് അയക്കും, എല്ലാവർക്കും റിപ്ലൈ എടുക്കും. ഈ പെമ്പിള്ളേരും നല്ല ആമ്പിള്ളേര് മെസ്സേജ് അയച്ചാലും ഞാൻ റിപ്ലൈ എടുക്കും. കഴിഞ്ഞ ഒരു മോഡലിംഗിന്റെ ഷോ ഞങ്ങൾ ചെയ്തായിരുന്നു, നമ്മൾ ഒരുമിച്ച് അല്ലേ. അപ്പൊ ഷഫീഖ് ആയിരുന്നു നമ്മുടെ ഗസ്റ്റ്. ഗസ്റ്റ് ആയിട്ട് വന്നപ്പോ ഞങ്ങളെയൊന്നും ഫോട്ടോ എടുക്കാൻ ആരും ഇല്ല, പൊന്നെ ഫുള്ള് പെമ്പിള്ളാര് ഷഫീഖിന്റെ സെൽഫി എടുക്കാം. ഞങ്ങളൊക്കെ അവിടെ അവര് കാണുന്നത് എന്നെയല്ല, കാണുന്നത് ഞാനല്ല. നാളെ ഒരു സമയത്ത് ഷഫീഖ് ആയിട്ട് ഒരു താരമായി അറിയപ്പെട്ടാൽ അന്ന് ഇത് ട്രോള് കറങ്ങി വരും. പണ്ട് അവൻ ടോവിനോടെ ഇത് നടന്ന് വിറ്റ് ജീവിച്ചിട്ട് അവൻ ഇപ്പൊ വന്നേക്കുന്നു എന്നും പറഞ്ഞ് ഒരു ട്രോള് വരും. ട്രോളുകാർക്ക് ഇത് കിട്ടിക്കഴിഞ്ഞാൽ അവര് ട്രോളും. അപ്പൊ ഞാനൊരു കാര്യം ചോദിക്കാം, അപ്പം ഇതില് വിഷമം തോന്നുന്നുണ്ട്? ട്രോള് ഇല്ലില്ല, ട്രോള് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം ട്രോളിലല്ല ഞാൻ ചോദിക്കുന്നത്. ഷഫീഖിന് ഇപ്പൊ ടോവിനോ ആയിട്ട് അറിയപ്പെടുന്നു, എല്ലാരും ടോവിനോ ആയിട്ട് ചെറിയൊരു സന്തോഷം ഉണ്ട് കേട്ടോ. ഇപ്പം ഇൻഡസ്ട്രിയില് ഷഫീഖിന് ടോവിനോടെ ലുക്ക് ഉള്ളതുകൊണ്ട് പലരും ഷഫീഖിനെ അവോയ്ഡ് ചെയ്യുന്നു, അങ്ങനെയുള്ള സാഹചര്യങ്ങൾ വിഷമം വന്നിട്ടുണ്ടോ? അങ്ങനെയുള്ള അല്ല, എൻ്റെ അടുത്ത് എനിക്ക് അങ്ങനെ ഇൻഡസ്ട്രിയെ പറ്റി അറിയില്ല. അപ്പൊ ഞാൻ ഓരോരുത്തരടുത്ത് ചോദിക്കാം, നേരം പറയും ടോവിനോ ലുക്കുള്ളതുകൊണ്ട് കിട്ടാൻ പാടാണ്. അതാണ് ഞാൻ ചോദിച്ചു, പാടാണെന്ന് പലരും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഞാൻ അങ്ങോട്ട് നോക്കിയിരുന്നു, ആഗ്രഹമുണ്ട്. പിന്നെ ഈ കൊറോണ ടൈമൊക്കെ ആയതുകൊണ്ടായിരുന്നു ചാൻസ് ചോദിച്ചെല്ലാം ബുദ്ധിമുട്ടിക്കാനും. എനിക്ക് ആരെ ബുദ്ധിമുട്ടിക്കുന്ന ഇഷ്ടമല്ല, ചെന്ന് ചേട്ടാ ഒരു ചാൻസ് തരുമോ. അവര് തന്ന് പിന്നെ അവരെ വിളിച്ച് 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 ബുദ്ധിമുട്ടിക്കുന്ന ഭയങ്കര ബോർ പരിപാടിയാണ് അവർക്ക്. അതിനൊരു ഇവ ചെറുക്കം വാന്തയാ, മനസ്സിലായ? അപ്പം അവനെ അടുപ്പിക്കണ്ട, ഇനി ഒന്നേ കണ്ട വിട്ടേക്ക്, അങ്ങനെ എല്ലാരും പറയും. അത് കേരളം ഉണ്ടായ കാലം തൊട്ടേ അങ്ങനെ ഒരുത്തിന് ശല്യമായി കഴിഞ്ഞാൽ വാന്തയ, അവൻ വിട്ട്. നമ്മൾ ആരെങ്കിലും ശല്യം ഉണ്ടാകാതെ ചേട്ടാ ഒരു ചാൻസ് തരുമോ, തന്നില്ലേ ഓക്കെ പേരെ നോക്കും. വർക്കൗട്ടൊക്കെ ചെയ്യാറോ? പിന്നെ ആൾക്കാര് കാണാൻ നേരം ഞാൻ പറഞ്ഞു ഇല്ല, എവിടെ സംസാരിക്കാൻ പറ്റില്ല, സംസാരിച്ചാൽ വഴുത്ത് നടക്കും. അതുകൊണ്ട് അത്യാവശ്യം ഓറില്ല, വലുത്ത് ചെറുതായിട്ട് പിടിച്ചു വെച്ചേക്കും. ബലം പെടുത്താന്ന് പലരും പറയും, പിന്നെ അതേ മൈൻഡ് ചെയ്യാറില്ല, എനിക്ക് അത് കാര്യമില്ല. സമയമില്ല, രാവിലെ എഴുന്നേക്കുന്നു, ഹോട്ടലിൽ വാപ്പാടോടെ പോകുന്നു. ഞാൻ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ അത് ഞാൻ ചോദിക്കാം. ഞാൻ വിളിക്കുമ്പോ ഈ കഴിഞ്ഞ ആഴ്ച ഷൂട്ട് പ്ലാൻ ചെയ്തു, അതിന്റെ അങ്ങനെ ഓൾവേസ് വിളിക്കുമ്പോ ബിസിയാണ്, വാട്സാപ്പിൽ ബിസിയാണ്. ബിസി ഇത്രയും ഷൂട്ടിംഗ് തിരക്കാണോ താങ്കൾ? എന്റെ പൊന്നുക, നിങ്ങൾക്ക് അറിയത്തില്ല, നിങ്ങൾ അവിടെ ഒന്ന് കാണണം. ഞാൻ അവിടെ പൊറോട്ട അടിക്കുന്ന തിരക്കില്ല, പൊറോട്ട അടിയാണ്. ഹോട്ടലുണ്ട്, ഇപ്പം സ്റ്റാഫില്ല. സ്റ്റാഫിനെയൊക്കെ കൊറോണ ഉണ്ട് പറഞ്ഞു വിട്ടതിന് ശേഷം സ്വന്തമായിട്ട് ഞാനും വാപ്പയൊക്കെയാണ് പൊറോട്ട അടിക്കുന്നത്. ടോവിനോ പൊറോട്ടയാണ് അവിടെ. ടോവിനോ പൊറോട്ട എന്ന് പറയുന്നത് എന്താണ്, എന്താണ്, എന്താണ് കുട്ടാ? ഷഫീഖ് പൊറോട്ടയാണ്. അതെ അതെ, ഓക്കെ. ഷഫീഖ് ഫാൻസ് ഇവിടെ ഇല്ല, ഫാൻസ് എല്ലാം കാക്കാമാര അവിടെ, കൊച്ചു പെമ്പിള്ളാര് പോലും അവിടെ ചാടി. അപ്പൊ പൊറോട്ട അടിക്കുന്ന തിരക്കിലാണ്. അതെ അതെ, ഓക്കെ. അപ്പൊ നമുക്ക് വേണ്ട പൊറോട്ട എടുക്കലൊക്കെ ഷൂട്ട് ചെയ്യണമായിരുന്നു. പൊറോട്ട അടിക്കുന്നത് ഇന്നിപ്പോ ഞായറാഴ്ച ഞാൻ കടയില്ല. ഒരു ദിവസം നിങ്ങൾ വന്നോളൂ, ഒരു ദിവസം നിങ്ങൾ വന്നോളൂ, പിന്നെ പൊറോട്ട ഒന്ന് പരിചയപ്പെടുത്തണം. അതുപോലെ ഷഫീഖിനെ പോലെ തന്നെ ഫേമസ് ആണോ ഈ പൊറോട്ട? അല്ല, ഞങ്ങളുടെ വാപ്പാടെ പൊറോട്ടയാണ്, വാപ്പാടെ പൊറോട്ടയാണ് ഫേമസ്. എന്റെ പൊറോട്ട ഫേമസ് അല്ല, ഷഫീഖ് ഞാൻ വീശത്തേ ഉള്ളു, അടിച്ചിടുന്നത് വാപ്പ വീശു. ആ വീശ അറിയാം, അതെന്നെ കടയിൽ നിന്ന് ഒരു ബംഗാളി പഠിപ്പിച്ച. പിന്നെ എല്ലാ ജോലിയും ചെയ്യും, അങ്ങനെ മടിയൊന്നും ഇല്ല. പിന്നെ വീട്ടിൽ ചെന്ന് ചോദിച്ചാൽ ചിലപ്പോ മടിയാന്ന് പറയും, അത് ഉമ്മ പറയുന്നതാ. വീട്ടിലാരൊക്കെയുണ്ട്? വീട്ടില് ഉമ്മ, വാപ്പ, ടു സിസ്റ്റേഴ്സ്, ഒരാള് പ്ലസ് ടു കഴിഞ്ഞിട്ട് നിൽക്കുന്നു, ഒരാളിനി അഞ്ചാം ക്ലാസ്സിൽ, കൊച്ചുവച്ച. പേര് ഇസാന, ഒരാളുടെ പേര് ഫാത്തിമ. ഷഫീഖ് അതുവരെ പഠിച്ചു? അതിനെ പറ്റി ചോദിക്കരുതേ, വേറെ ഗിരിഗിരി. ഇടയ്ക്കിടയ്ക്ക് ചെറിയ ചെറിയ കൗണ്ടറും ആക്ടിംഗും ഒക്കെ ഇടുന്നുണ്ട് കലാകാരൻ. അതിനെ പറ്റി ചോദിക്കാനാണെങ്കിൽ 10 വരെ MA സ്കൂൾ എന്ന് പറഞ്ഞ ഞങ്ങളെ വീടിന്റെ അടുത്തൊരു സ്കൂള്, അവിടെ പഠിച്ചപ്പോ ആരും മൈൻഡ് ഒന്നും ചെയ്യത്തില്ലായിരുന്നു. പിന്നെ അതിനുശേഷം ഡിഗ്രി അല്ല പ്ലസ് ടു നേരെ ഡിഗ്രി പോയി. അറിഞ്ഞു കോളേജിൽ വിടാ ഞാൻ? അല്ല, കോളേജിൽ പോയി, കോളേജിൽ പോയി, കോളേജിൽ പോയതൊക്കെ വലിയ അതെ. ഡിഗ്രിക്ക് പോയി, പ്ലസ് ടു ടി കെമ്മിലായിരുന്നു, പ്ലസ് വൺ പ്ലസ് ടു ടി കെമ്മിലായിരുന്നു. എങ്ങനെയൊക്കെ ജയിച്ച് ബാക്കിൽ നിന്നൊരു പെണ്ണ് ഫ്രണ്ടിലോട്ട് പേപ്പർ തന്നാണ് ഞാൻ പാസ്സായത്.
എല്ലാം പറഞ്ഞ് അങ്ങനെ അത് അത് പാസ്സായി. പാസ്സായി ഡിഗ്രി ഇല്ല പറയട്ടെ, പ്ലസ് ടു അല്ലേ ആയുള്ളൂ. നിങ്ങൾ തോക്കി കയറി അത് ഉണ്ട്, അധികം ഉള്ളോണ്ട്. ഓക്കെ പോട്ടെ, പറഞ്ഞു. അങ്ങനെ ഡിഗ്രിക്ക് ടി കെ എം രണ്ടാം കുറ്റി പ്രൈവറ്റ് കോളേജാണ് ടി കെ എമ്മിൻ്റെ, അവിടെ അഡ്മിഷൻ എടുക്കുന്നു. അവിടെ അത്യാവശ്യം തല്ലുള്ളിത്തരമൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്നതിൻ്റെ ഇടയിൽ തുറന്നു പറയാലോ, 638 മാർക്ക് വെച്ച് ഞാൻ ഡിഗ്രി തോറ്റു, നൈസായിട്ട് തോറ്റു. പക്ഷെ അന്നൊക്കെ ടീച്ചർമാർക്കൊക്കെ എന്നെ ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇഷ്ടമായത് അതിനുശേഷം സെക്കൻഡ് ഇയർ ആയപ്പോൾ നിർത്തി പോകുന്നേരം അത് രണ്ട് ടീച്ചർമാർ കരഞ്ഞു. സത്യം, എൻ്റെ അജീന മിസ്സും ഗായത്രി മിസ്സും കാണുന്നുണ്ടെങ്കിൽ. അതിനുശേഷം അവര് തന്നെ പറഞ്ഞു, ഞാൻ മോനെ നിനക്ക് പറ്റുന്നല്ലോ പണിക്കും പൊക്കൂടെ. ഞാൻ പറഞ്ഞു, മിസ്സേ എന്ത് ചെയ്യാൻ പറ്റും, പഠിക്കാൻ പറ്റുന്നില്ല എനിക്കൊണ്ട്. പറഞ്ഞാ ശരി. അങ്ങനെ അവിടെ നിന്ന് തോറ്റു ഇറങ്ങി സർട്ടിഫിക്കറ്റ് ഒക്കെ സർട്ടിഫിക്കറ്റ് വാങ്ങിച്ചില്ല. അങ്ങനെ ഞാൻ നേരെ പോയി ITI അഡ്മിഷൻ എടുത്ത്, ഹോട്ടൽ മാനേജ്മെന്റ് 1 ഇയർ കോഴ്സ്. അത്യാവശ്യം മൂന്നാറാണ് പൊറോട്ട ഹോട്ടൽ മാനേജ്മെന്റിന് പോയി. അത് 1 ഇയർ കോഴ്സ് പാസ്സായി. പാസ്സായി ഏതെങ്കിലും ഹോട്ടലിൽ കയറണം എന്നൊക്കെ വലിയ ആഗ്രഹമായിട്ടാണ് ഞാൻ പോകുന്നത്. സർട്ടിഫിക്കറ്റ് ഒക്കെ വാങ്ങിച്ചിറങ്ങി ഹൈ ലെവൽ കപ്പലിലൊക്കെ ജോലിക്കുമെന്ന് കരുതി. കപ്പലിൽ ജോലിക്ക് അവരുടെ താടി മീശയൊക്കെ എല്ലാം വടിക്കണം, മുട്ട അടിക്കണം, അവര് പറയുന്ന കേൾക്കണം, താല്പര്യമില്ല, വേണ്ട. അങ്ങനെ എല്ലാം അവിടെ എല്ലാം ആയി കഴിഞ്ഞ് ഇപ്പൊ പ്രത്യേകിച്ച് പണിയൊന്നും ഇല്ലാതെ വീട്ടിൽ നിന്ന് പൊറോട്ട അടിയാണ്, പായസം കഴിക്കുന്നു. പെട്ടെന്ന് നിൽക്കുകയാണ്, ഇനിയിപ്പോ എന്തെങ്കിലും നോക്കണം, വലിയ വലിയ ആഗ്രഹങ്ങളാണ്. ഇപ്പൊ ഷഫീഖിനെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്, ഇൻസ്റ്റയിലുണ്ട്. ഷഫീഖിന് ഇപ്പം ഷഫീഖിനെ തന്നെ ആയിട്ട് ഒരുപാട് ഫാൻസ് ഉണ്ട്. അപ്പൊ അവരൊക്കെ എക്സ്പെക്ട് ചെയ്യുന്ന ഷഫീഖിന്റെ പുതിയ വർക്ക്സ് ഉണ്ടാവില്ല, എന്തെങ്കിലും ഉണ്ടോ? എന്റെ ഒരു രണ്ട് വർക്ക് ഞാൻ കമ്മിറ്റഡ് ആണ്. അത് ഏകദേശം ഇപ്പൊ ഉടനെ തുടങ്ങും. അതിനുശേഷം ഞാൻ ഒരു വർക്ക് ചെയ്യുന്നുണ്ട്, ഞാൻ സ്റ്റോറി എഴുതിയിട്ട്. ഞാൻ എൻ്റെ ഒരു ഫ്രണ്ട് തൻസർ എന്ന് പറയുന്ന പുള്ളിയായിട്ട് സ്റ്റോറി എഴുതിയിട്ട് ഒരു വർക്ക് ചെയ്യാനിരിക്കുന്നുണ്ട്. അതും ഏകദേശം ഒരു ഒരു മാസത്തിനുള്ളിൽ അത് കംപ്ലീറ്റ് ആകും. ഒരു ഇതിൽ പോവുകയാണ്. നല്ല മഴ വരുന്നു, മഴക്കൂളാവുന്നുണ്ട്. അപ്പൊ ഷെഫീഖിനെ ഇനി നമുക്ക് മലയാളം ഫിലിം ഇൻഡസ്ട്രിയിൽ ചിലപ്പോ പ്രതീക്ഷിക്കാം അല്ലേ? ഞാൻ പറഞ്ഞത് വീണാ പോയിട്ടില്ല, ചിലപ്പോ എന്തെങ്കിലും തിളങ്ങുന്ന ഒരു താരമായി മാറട്ടെ. വെരി ബെസ്റ്റ്. എന്നെ അടങ്ങി ട്രോളുകാരി വരുമ്പോ അടിച്ചില്ല. ഓക്കെ, പൊറോട്ട അടിക്കുന്ന കയ്യായി. നല്ല കാറ്റ്, ഭയങ്കരമായ കാറ്റും മഴയും വരയാൻ പോവുകയാണ്. എങ്ങനെയുണ്ടോ, ഡാർക്ക് ആയ? അപ്പോ ഷെഫീഖുമായിട്ട് പങ്കിടാൻ പറ്റിയ നല്ല നിമിഷങ്ങൾ, അടിപൊളി മഴ, അടിപൊളി കാറ്റും ഒന്നും പറയാനില്ല. അപ്പോ വളരെ നല്ലൊരു നിമിഷമായിരുന്നു നമുക്ക് ഷെഫീഖുമായിട്ട് പങ്കുവെക്കാൻ സാധിച്ചത്. നല്ല ഇടിയും മഴയും ഒക്കെ വന്നിട്ടുണ്ട്. ഷെഫീഖ്, എന്താണ് സ്റ്റോറീസ് ഓഫ് മലയാളി പ്രേക്ഷകരോട് പറയാനുള്ളത്? എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം, ഷെഫീഖായിട്ട് നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യണം. പിന്നെ ഇനിയും വിവരങ്ങളിൽ എത്താൻ നിങ്ങൾ പ്രാർത്ഥിക്കണം. ഇതൊക്കെ തന്നെ പറയാം. അപ്പൊ ഷെഫീഖിന്റെ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്യാം. ഷെഫീഖിന് ഒരുപാട് ഫാൻസ് ഉണ്ട്. നമുക്കുള്ള അവസരങ്ങൾ നമ്മള് തേടി വരും. 10,000 നല്ല നെല്ലുണ്ടെങ്കിൽ എലി അങ്ങ് മൂന്നാറിൽ നിന്ന് വരുന്ന പോലെ അല്ലേ? സത്യത്തിൽ ഇങ്ങനെ ഒരു മഴ എനിക്ക് ഒരു ആർട്ടിസ്റ്റിനെ അടുത്തപ്പോഴും കിട്ടിയിട്ടില്ല. ഷെഫീഖിന് എന്തെങ്കിലും പറയാനുണ്ടോ നമ്മളെ മലയാളികളോട്? നീ പറയാനുണ്ട്, സപ്പോർട്ട് ചെയ്ത് ഷെഫീഖായിട്ട് നിങ്ങൾ അപ്പൊ ഷെഫീഖായിട്ട് കണ്ടു, ടോവിനോ ആയിട്ട് വേണമെങ്കിൽ കണ്ടു. ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യുന്നു എന്നെ നിങ്ങൾക്ക്. അതെ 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 അതെ. ഓക്കെ, അപ്പം ഒരുപാട് ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തട്ടെ. അപ്പം എല്ലാവരും സ്റ്റോറീസ് ഓഫ് മലയാളി സബ്സ്ക്രൈബ് ചെയ്യാം ചെയ്തേക്കുക. അപ്പം ഒരുപാട് നന്ദിയുണ്ട് സ്റ്റോറീസ് ഓഫ് മലയാളി ഇത്രയും സപ്പോർട്ട് ചെയ്യുന്നതിനും ഇത്രയും ഉയരങ്ങളിലേക്ക് എത്തിച്ചതിനും. നമ്മളെ ചാനൽ മോണിറ്റൈസ് ആയി, പരസ്യം വന്നു തുടങ്ങി, നല്ല നല്ല റീച്ചിൽ എത്തി തുടങ്ങി. അതെല്ലാം നിങ്ങൾ മലയാളികളുടെ സപ്പോർട്ടാണ്. മലയാളി പൊളിയല്ലേ അല്ലേ? പൊളിയോട് മലയാളി. അപ്പൊ ഓക്കെ, ബൈ, ടാറ്റാ.